ഹലോ ഗൈസ്, ZD44 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന വീഡിയോ, ഒരുപാടൊന്നുമില്ല, കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഇന്ന് മീൻ പൊള്ളിച്ചതാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. കുറച്ച് രണ്ട് തിലാപ്പിയ ഫിഷിനെ കിട്ടിയിരുന്നു, അപ്പോൾ അതിനെ വെച്ചിട്ട് നമുക്ക് ഒരു പൊള്ളിക്കൽ പരിപാടി നോക്കാം അന്ന്. അപ്പോൾ എന്താ, നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പം നമ്മളിന്ന് ഫ്രൈ ആക്കാൻ പോകുന്ന മീനാണ് കേട്ടോ. അത് ഒന്ന് ജീവനുണ്ട്, ഒന്ന് ചത്തിട്ടുണ്ട്. ഇപ്പോൾ പിടിച്ച് കൊണ്ടിട്ടായിരുന്നു കുളത്തിൽ നിന്ന്. ഇതിൻ്റെ മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു, മുത്തുവിൻ്റെ ഒരു കുളത്തിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അതിൽ നിന്ന് പിടിച്ച് കൊണ്ടിട്ടാണ് കേട്ടോ അത്. അപ്പം നമ്മൾ മീന് മസാലയൊക്കെ പുരട്ടാനുള്ള പാകത്തിന് നല്ല രീതിയിൽ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഇനി നമുക്ക് മീനിനെ മസാല പുരട്ടി കൊടുക്കുക. അതിനുള്ള മസാലകൾ എന്താണെന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പേ മീനിനെ നമുക്കൊന്ന് ഊഞ്ഞാലിട്ടിട്ട് ഒന്ന് ആട്ടിക്കൊടുക്കാം, മീനിനൊരു ആശ്വാസം കിട്ടിക്കോട്ടോ കേട്ടോ. ഇതേ കണ്ടില്ലേ, മീന് പൊള്ളിക്കാൻ പോകുന്നതിൻ്റെ മുന്നായിട്ട് ഊഞ്ഞാലിൽ കിടന്ന ആടുകയാണ്. ഇവിടെ ഊഞ്ഞാലിട്ടാട്ടിയപ്പം മീനിനൊരു പൂതി വണ്ടിമ കയറണമെന്ന്. അപ്പോൾ അതെ, മീനിനെ ഞാൻ വണ്ടിമ കയറ്റിയിട്ടുണ്ട്. വണ്ടിമ കയറ്റി കൊണ്ടുപോകാൻ പറ്റൂല, വെറുതെ ഒന്ന് വണ്ടിമേലിരുത്താന്നേ ഉള്ളു കേട്ടോ. ഇത് നേരെ അടുക്കളയിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് പിന്നെ എന്താ ഈ സംഭവങ്ങളൊക്കെ ചെയ്യാൻ നോക്കട്ടോ. അപ്പം അത് എങ്ങനെ ഒരു വലിയ ചട്ടി കൊണ്ടെടുക്കുക, എന്തിനാ ഈ മീനിനെ ഇടാനുള്ള സംഭവങ്ങളൊക്കെ നട്ടു തുടങ്ങിക്കോ. എന്താ അത്? മുളക് പൊടി. മുളക് പൊടി കേട്ടോ ആദ്യം ഇടുന്നത്. ഇത് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒന്നല്ല ഒന്നര ടീസ്പൂണ് മുളക് പൊടി. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞപ്പൊടി. ആ രണ്ട് മീനുണ്ടല്ലോ അതെ. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിടുക. വേണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി ചതച്ചത് അതുപോലെ വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇടുക. ഇത് രണ്ടും മിക്സല്ലേ, ഇഞ്ചിയും വെളുത്തുള്ളിയും അല്ലേ ഇതിൽ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഈ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക, അപ്പോഴേ എന്താവും കറക്റ്റ് മിസ്സാവും. ഞാൻ അടുത്ത മീനിനെ എടുത്തിട്ടു, എന്നിട്ട് നന്നായിട്ട് മസാല അതിൻ്റെ ഉള്ളിലൊക്കെ എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇനി ഇതാ ഈ സാധനം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ്, ഒരു 10 മിനിറ്റ് മതി കേട്ടോ, നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കട്ടോ. 15 മിനിറ്റൊക്കെ, 15 വെച്ചില്ല 10 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ പൊള്ളിച്ചെടുക്കാനുള്ള തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്ത ഉള്ളി, തേങ്ങാപ്പാൽ, കറിവേപ്പില ഒക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായതിലേക്ക് മീനിട്ട് പൊരിക്കുകയാണ് കേട്ടോ, പൊരിക്കുകയാണ്. രണ്ട് മീനെ ഇട്ടിട്ടുണ്ട്, അതങ്ങനെ കിടന്ന് പൊരിയട്ടോ. അങ്ങനെ നമ്മൾ മീനിനെ തിരിച്ചിട്ടുണ്ട് കേട്ടോ, തിരിച്ചിട്ടിട്ട് വലിയ ഒരു കുറച്ച് അവിടെ പിടിച്ചു പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ പൊള്ളിക്കാനുള്ള അതിൻ്റെ ഇല വെട്ടാൻ പറമ്പക്ക് പോട്ടോ. പറമ്പക്ക് ഇങ്ങനെ പോയാലത് ഒരു ലോഡ് വായൻ്റെ ഇല കാണാം, അതിൽ നിന്ന് രണ്ട് നല്ല ഇല വെട്ടാം. ഒന്ന് രണ്ട് ഇതൊക്കെ എടുക്കുന്നവർക്ക്.
അങ്ങനെ അത് പൊള്ളിക്കാൻ രണ്ടിലയൊക്കെ കിട്ടിയിട്ടുണ്ട്. നേരെ മീനിനെ അതിലേക്ക് ചുരുട്ടിയെടുക്കാം. ഇതാണ് അടുത്തത്, നമുക്ക് ഇലയിലേക്ക് വാട്ടി വെച്ചിലയിലേക്ക് നമ്മുടെ മീനിനെ അങ്ങോട്ട് വെച്ച് കൊടുക്കട്ടോ. അതിൻ്റെ അടുത്ത് പൊതിഞ്ഞോ. ഇനി അതിനെടുത്തിട്ടൊന്ന് കെട്ടുക. ഒരു വായൻ തന്നെ അതെടുത്തിട്ട് മീനിനെ നന്നായിട്ട് അങ്ങോട്ട് കെട്ടുക. അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ കൊണ്ടിട്ട് പൊള്ളിക്കട്ടോ. അങ്ങനെ അതേ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് വായൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പൊള്ളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ അതേ നമ്മുടെ ഇലയിൽ പൊതിഞ്ഞ് പൊള്ളിച്ചെടുത്ത നമ്മളെ സംഭവം റെഡി ആയിട്ടോ. ഫിലോപ്പി പൊള്ളിച്ചത് റെഡിയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇതൊന്ന് അഴിച്ചിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഗൈസ്. ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. അയ്യോ മസാലയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇതേ ഉണ്ടല്ലേ, എന്താ ഒരു അതുപോലെ നമുക്കിതായി തലൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടുന്ന് ഒരു കഷ്ണം ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം നമുക്ക് അല്ലേ. ഇതുണ്ടോ, എന്തൊരു ഇതാന്ന് നോക്കുക. ജ്യൂസ് ജ്യൂസി ജ്യൂസി ആയിരിക്കും, ജ്യൂസി അടിപൊളി. എന്നെന്ത് ചെയ്യാം, ഇതൊരു കഷ്ണം എടുത്ത് അങ്ങോട്ട് കഴിച്ചു നോക്കട്ടോ. ഔഫ്, ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടിതാ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ജ്യൂസിയാണ്. അതുകൊണ്ട് നമ്മളെ മസാല നല്ലോണം പിടിച്ചിട്ടുണ്ട്. പൊരിച്ചപ്പം ചേർത്ത മസാലയും അതുപോലെ പൊള്ളിക്കാനെടുത്ത മസാലയും രണ്ടും കൂടി നല്ല മിക്സായിട്ട് നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ, അടിപൊളി. അതിങ്ങനെ ഇതിങ്ങനെ കഴിക്കുക, ഇതിങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ കഴിച്ചുകൊണ്ട്. ഇങ്ങനെ പൊരിച്ചെടുത്താൽ ഏത് മീനും ടേസ്റ്റ് ആവും കേട്ടോ, അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല. അപ്പം എന്തായാലും ഈ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമുക്ക് 1K അടിക്കാൻ പോവുകയാണ്, ഇപ്പോൾ ഏകദേശം 700-ൻ്റെ അടുത്തായിട്ടുണ്ട്. 1K അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.